ഹലോ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവർക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാദസരങ്ങൾ കാണിച്ചു തരുമെന്ന്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുറച്ച് പാദസരങ്ങൾ ഞാൻ കാണിച്ചു തരാൻ പോവുകയാണ്. ഇതാണ് ലൈറ്റ് വെയ്റ്റിൻ്റെ പാദസരങ്ങൾ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെട്ടിട്ടുള്ള കുറച്ച് ഡിസൈൻസാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 3 ഗ്രാമിൽ നിന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതാകണ്ട 3 ഗ്രാമിൽ തുടങ്ങുന്ന ഒരു പാദസരമാണിത്. ഒറ്റ ചെയിനിലാണ് അതിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് കാലിൽ പാദസരം ധരിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് നൈസായിരിക്കും. പിന്നെ സിമ്പിളായിട്ട് എന്നാൽ അതിൽ കുറച്ച് മുത്തൊക്കെ വരണം എന്ന് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു പാദസരം അടിപൊളിയായിരിക്കും. കണ്ടോ ഇതിൻ്റെ വെയ്റ്റ് 3 ഗ്രാം തന്നെയാണ്. നൈസായിട്ടല്ലേ. ഇതിനകത്ത് വന്നിരിക്കുന്ന വർക്ക് എന്ന് പറയുന്നത് റോഡിയം വന്നിട്ടുണ്ട്. കണ്ടോ റോഡിയം വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അതിന് കുറച്ച് ബ്രൈറ്റ്നെസ് ഇവിടെ കൂടിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു അരപ്പവനിൽ തുടങ്ങുന്ന ഒരു പാദസരമാണിത്. ഇതിലും നമുക്ക് വർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, ഒറ്റ ചെയിനിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം മിക്ക ആൾക്കാർക്കും പാദസരം ഇടുമ്പോൾ ഒരു ചെയിൻ മാത്രമായിട്ട് ഇടുന്നതാണ് ഇഷ്ടം. പലർക്കും വർക്കുകളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇത് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു വെയ്റ്റ് എന്ന് പറയുന്നത് അരപ്പവനാണ്. അപ്പോൾ ഇത് ഒരു 3/4 പവനിൽ വരുന്ന മറ്റൊരു പാദസരമാണ്. കണ്ടോ ഇതിനകത്തും ഇടയിൽ കുറേ മുത്തുകളൊക്കെ വർക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് റോഡിയം പോളിഷിങ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒറ്റ ചെയിനായിട്ടല്ല, അതിനകത്ത് വർക്കുകളൊക്കെ വരണം എന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് അടിപൊളിയായിരിക്കും. കാലിൽ കിടക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഈ ഡെയിലി യൂസിനൊക്കെ ആണെങ്കിൽ ഇത് നല്ല രസമായിരിക്കും അല്ലേ. പലർക്കും ഡെയിലി നമുക്കിപ്പോൾ ഫംഗ്ഷന് മാത്രമൊന്നും അല്ല, അപ്പോൾ എല്ലാ ദിവസവും കാലിൽ പാദസരം കിടക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് നല്ലതായിരിക്കും. പിന്നെ മറ്റൊരു പാദസരമാണിത്. ഇതും ഒറ്റ ചെയിനിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതും കണ്ടോ ഇതിൻ്റെ ഒരു വെയ്റ്റ് എന്ന് പറയുന്നത് ഇത് 3/4 പവനാണ്. നല്ല രീതിക്ക് ഒരു ഒറ്റ ചെയിനിലാണ് അത് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പം അടുത്തത് വേറൊരെണ്ണമുണ്ട്, അതുപോലത്തെ ചെയിനല്ല, കുറച്ച് കുറച്ച് ഒരു ഇത്തിരി വ്യത്യാസം വന്നിട്ടുള്ള, എന്നാൽ അതിനിടയിൽ കുറച്ച് റോഡിയും അതുപോലെ തന്നെ റെഡ് ഒരു പെയിൻറ്റിങ് ഒക്കെ വരുന്നുണ്ട് ഈ ഒരു പാദസരത്തിൽ. അപ്പോൾ ഇതും ഒരു 3/4 പവനാണ് ഇതിൻ്റെ ഒരു വെയ്റ്റ്. ഇനി നമുക്ക് 1/2 പവനിൽ വരുന്ന മറ്റൊരു പാദസരം കണ്ടോ. 1/2 പവൻ എന്ന് പറയുമ്പോൾ നമ്മൾ കല്യാണത്തിനൊക്കെ ആണെങ്കിൽ 1/2 പവനിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പാദസരമാണ് മിക്ക ആൾക്കാരും എടുക്കുന്നത്. അപ്പോൾ ഇതൊരു ചെയിനിൽ കുറച്ച് ഹാങ്ങിങ്സ് പോലെയാണ് അതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനകത്ത് റോഡിയും ഒരു റെഡ് പെയിൻറ്റിങ്ങും അതിൻ്റെ ഇടയിലായിട്ട് വരുന്നുണ്ട്. 1/2 പവനിൽ വരുന്ന മറ്റൊരു പാദസരമാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കുറേ സ്റ്റോൺ വർക്കുകൾ വരുന്നുണ്ട് കണ്ടോ. ഒരു ഗ്രീനും അതുപോലെ തന്നെ വൈറ്റും സ്റ്റോൺസ് വരുന്നുണ്ട്. ഒരു ട്രഡീഷണൽ ടച്ച് തോന്നുന്നുണ്ട് ഈ ഒരു പാദസരം കണ്ടിട്ട്. ഇപ്പം നമുക്ക് ഈ കുറേ കുട്ടികൾക്കും കുറേ അതുപോലെ തന്നെ ചേച്ചിമാർക്കൊക്കെ ആണെങ്കിൽ സ്റ്റോണിൽ വരുന്ന പാദസരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ സെലക്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് പാദസരം. അപ്പോൾ ഇത് മാത്രമല്ല കുറേയധികം ഡിസൈൻസിലും ലൈറ്റ് വെയ്റ്റിലും വരുന്ന പാദസരങ്ങൾ നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിലുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായില്ലേ ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ഈ പാദസരങ്ങൾ. അപ്പോൾ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് പെരുമ്പാവൂരിലും തൃശ്ശൂരിലും ആലുവയിലും പുതിയൊരു ഷോറൂം ഇതാ തോപ്പുംപടിയിലും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സൈനിങ് ഓഫ് കാവേരി ബൈ ബൈ. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആലുവ പെരുമ്പാവൂർ തൃശ്ശൂർ.